കാഞ്ചിയാർ കോവിൽമല ഇല്ലിക്കുമേട്ടിൽ കാട്ടാന തമ്പടിക്കുന്നു. ലക്ഷങ്ങൾ മുടക്കിയ വൈദ്യുതി വേലിയും ട്രെഞ്ചും നോക്കുകുത്തിയായി മാറി. വേലിയിലൂടെ വൈദ്യുതി പ്രവഹിക്കാത്തതിനാൽ കാട്ടുമൃഗങ്ങൾ വേലി പൂർണ്ണമായും തകർത്തു. മണ്ണ് വന്നു മൂടി ട്രെഞ്ചും കർഷകർക്ക് പ്രയോജനമില്ലാത്ത അവസ്ഥയിലാണ്. വനംവകുപ്പിന്റെ നിരുത്തരവാദിത്വ നടപടിയാണ് കർഷകരുടെ ഭൂമിയിൽ വന്യമൃഗങ്ങൾ ഇറങ്ങുന്നത് എന്നും ആരോപണം. കോവിൽമല കാട്ടാനയുടെ പിടിയിലായിട്ടും നടപടിയെടുക്കാതെ വനം വകുപ്പ്. ഇല്ലയ്ക്കമേട്ടിൽ കാട്ടാന തമ്പടിക്കാൻ തുടങ്ങിയിട്ട് 4 ദിവസമായി. ഇല്ലയ്ക്കമേട്ടിലെ കൃഷിയിടത്തിൽ കാട്ടാനകൾ ഇറങ്ങാതിരിക്കാൻ വൈദ്യുത വേലിയും സമീപത്ത് ട്രെഞ്ചുമുണ്ട്. രണ്ടും പ്രവർത്തനരഹിതമാണ്. വൈദ്യുത വേലികൾ തകർന്ന് പ്രവർത്തനരഹിതമായി. ട്രെഞ്ച് മണ്ണു വന്നു മൂടി ആഴമില്ലാത്ത അവസ്ഥയിലുമാണ്. അതിനാൽ കാട്ടാനയ്ക്കും മറ്റ് വന്യമൃഗങ്ങൾക്കും ജനവാസ മേഖലയിലെത്താൻ യാതൊരു പ്രയാസവുമില്ല. ലക്ഷങ്ങൾ മുടക്കിയ വൈദ്യുത വേലിയും ട്രെഞ്ചും ഉപയോഗശൂന്യമായതോടെ അതിന്റെ അറ്റകുറ്റപ്പണി നടത്തണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടിട്ടും വനം വകുപ്പ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് ആരോപണം ഉയരുന്നത്. ഈ ട്രെഞ്ച് നന്നായി താത്ത് ഒരു 10 അടിയെങ്കിലും താത്തിട്ടെങ്കിലേ അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുള്ളൂ. അതുപോലെ താഴോട്ട് ചെല്ലുമ്പം കരിക്കല്ല് കെട്ടി പൊക്കി തന്നെങ്കിൽ മാത്രമേ ആനയും മറ്റ് ജീവികളൊക്കെ ഇതിനകത്ത് പന്നി ഒരു വകയും തരത്തില്ല. ഒരു കപ്പയോ ചേമ്പോ ചേനയോ തന്നാണ്ട് കൃഷികളൊന്നും ഇവിടെ നട്ട് ജീവിക്കാൻ പറ്റിയല്ല. അന്നേരം കയറി പന്നി വന്ന് കുത്തി കളയുവാണ്. അപ്പം ഇതൊക്കെ കയറാതിരിക്കണമെങ്കിൽ ഇതിനൊക്കെ ഒരു പരിഹാരം എന്ന് പറയുന്നത് ഈ ട്രെഞ്ച് ക്ലിയർ ചെയ്ത് തരിക. ബാക്കിയുള്ളവരും കരിങ്കല്ല് കെട്ടി ഇത് മൊത്തത്തിൽ ഇതിനിവിടെ മറയാക്കി തന്നെങ്കിൽ മാത്രമേ ആന അവിടെ തന്നെ അപ്പുറത്ത് നിന്നോട്ടെ, ഇങ്ങോട്ട് കടക്കാതെ മറ്റു മൃഗങ്ങളെല്ലാം അവർ വനത്ത് ജീവിക്കട്ടെ. ബാക്കിയുള്ളവരെല്ലാം ഇവിടെ മനുഷ്യന് ജീവിക്കണമെങ്കിൽ ഈ മറ ഇവിടെ ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. വനം വകുപ്പിന്റെ നിരുത്തരവാദിത്ത നടപടി കാരണമാണ് പ്രദേശത്തെ കർഷകർ ദുരിതത്തിലായിരിക്കുന്നത്. കാട്ടാനക്കൂട്ടം കർഷകരുടെ ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിദേഹങ്ങളാണ് നശിപ്പിച്ചിരിക്കുന്നത്. അടിയന്തരമായി വൈദ്യുത വേലി പ്രവർത്തിപ്പിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശത്തെ കർഷകരുടെ ആവശ്യം. ഇടുക്കി വിഷൻ ന്യൂസ്, കാഞ്ചിയാർ.